ആദ്യം ഇതിൻ്റെ ബാക്ക് സ്ക്രൂ അയക്കുക. ആദ്യം ഇൻഡക്ഷൻ കുക്കറിൻ്റെ ബോഡി സ്ക്രൂ അയക്കുക. അതിനുശേഷം ഇതിൻ്റെ ബോഡി സ്ക്രൂ അയച്ചു ശേഷം ഇത് കോയിലാണ് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ പവർ ഓൺ ആവാത്ത പ്രശ്നമാണ്. നമ്മൾ തുറന്ന് നോക്കുമ്പോഴുള്ള പ്രശ്നം എന്താ പറഞ്ഞാൽ ഇവിടെ അതാ കത്തിയിരിക്കുന്നുണ്ട്. അതേമാതിരി ബോർഡിലും അതേമാതിരി ആയിട്ടുണ്ട്, ഈ കാണുന്ന പോലെ ആയിട്ടുണ്ട്. ഈ ഭാഗം നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ 5 വോൾട്ടേജിലാണ് SMPS ആണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫാൻ എത്ര വോൾട്ടാണെന്നുള്ളതാണ്. അപ്പോൾ 18 വോൾട്ടാണ്. പിന്നെ ഇതിൽ ഇവിടെ റെഗുലേറ്റർ IC ഉണ്ട്. അതാണ് ഈ കാണുന്ന ചെറിയ ട്രാൻസിസ്റ്റർ പോലുള്ള ഇതാണ് അതിൻ്റെ IC. അപ്പം അതിൻ്റെ ഔട്ട്പുട്ടിൽ 5 വോൾട്ടാണ് വരിക. അതേപോലെ തന്നെ ഫാനിലേക്കുള്ള 18 വോൾട്ടും. അപ്പം അതിനിപ്പം പുതിയ മോഡ്യൂള് വാങ്ങാൻ കിട്ടും. അപ്പം അതിലൊക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ഒരു 10 DC കൊടുക്കുക, പ്ലസ് മൈനസ്. രണ്ടാമത്തെ 18, 12, 5 വോൾട്ട് കിട്ടും. അപ്പോൾ അതിൽ നിന്നും 18ഉം 5ഉം ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ്. അപ്പോൾ തിന്നർ കൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതാണ് ഇതിലേക്കുള്ള ബോർഡ് വരുന്നത്. അപ്പം ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് വരിക സാധനങ്ങൾ. ഈ IC ആണ് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഈ IC വരുന്നത് സെയിം IC ആണ്. നമ്മൾ മറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പെട്ടെന്ന് മനസ്സിലാവും. ഈ 2 ഭാഗമാണ് IC വരുന്നത്. ഈ 2 ഭാഗമാണ് IC വരുന്നത്. ഒന്ന് ഇതാണ്, ഒന്ന് ഇതാണ്. ഇത് രണ്ടുമാണ്. അപ്പോൾ നമ്മൾ ഇതിലത്തെ ഈ IC ഒന്ന് അയച്ച് ഒഴിവാക്കുകയാണ് എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇതിൽ നിന്ന് സപ്ലൈ കൊടുക്കുക. ഇതിൻ്റെ ഔട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഇന്നിലേക്ക് കൊടുക്കുക. അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ IC എടുക്കുകയാണ്. അതേമാതിരി കണക്ഷൻ വരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഉള്ള കണക്ഷനായ ഇവിടെയുള്ള IC മാറ്റി ഇവിടെ ഉണ്ടായിരുന്ന റെസിസ്റ്റൻസ്, അതേപോലെ ഇതിലേക്ക് സപ്ലൈ കൊടുക്കുന്ന 2 ഡയോഡുകൾ മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഫിൽറ്റർ കപ്പാസിറ്റർ 300 mFൻ്റെ 450 വോൾട്ടുള്ള അത് ഇതിലും വരുന്നുണ്ട്. സെയിം സാധനം തന്നെ ഇതാണ്. അപ്പം അതിൻ്റെ കണക്ഷൻ ഒഴിവാക്കി. പിന്നെ അതിലേക്കുള്ള റെസിസ്റ്റൻസ് ഇവിടെ ഇതിൽ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കി. പിന്നെ ഔട്ട്പുട്ടിലേക്കുള്ള 2 ഡയോഡ് ഇവിടെ കാണുന്നത്, ഇത് രണ്ടും ഒഴിവാക്കുക. അപ്പോൾ പിന്നെ അടുത്ത സപ്ലൈ റിവേഴ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുക, ഇതാണ് അതിൻ്റെ മൈനസ്, എൻ്റെ പ്ലസ് ലൈൻ ഇതാണ്. ഇന്ന് രണ്ടൊന്നും ഇതിൻ്റെ ഈ പ്ലസ് മൈനസ് ചെയ്യുന്നതിലേക്ക് ഇവിടെ ഈ 2 പിന്നിലേക്ക് കണക്ട് ചെയ്യുക. ഉള്ളിലത്തെ മൈനസാണ്. ഇനി നമുക്കത് ചെയ്ത് നോക്കാം. നൂരി മാറ്റിയ സാധനങ്ങളാണ് ഇത്. IC 2, പിന്നെ 2 ഡയോഡ്, ഒരു റെസിസ്റ്റൻസ്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ സപ്ലൈ ഇവിടുന്ന് കൊടുക്കും, പ്ലസ് ഇവിടുന്നും മൈനസ് ഇതിൻ്റെ പിന്നിൽ നിന്നും കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് 5 വോൾട്ടും 18 വോൾട്ടാണ് വേണ്ടത്. അപ്പം ഈ ഡയോഡിൻ്റെ ഇവിടെയാണ് ഒന്ന് 18 വോൾട്ട് കൊടുക്കേണ്ടത്. രണ്ടാമത് 5 വോൾട്ട് റെഗുലേറ്റർ വരുന്നുണ്ട് ഇതിൽ. ഈ ട്രാൻസിസ്റ്ററിൻ്റെ രൂപത്തിലുള്ളതാണ്. ഇതാണ് അതിൻ്റെ ഇത് IC വരുന്നത് 7805. അതിൻ്റെ ഈ 3ാമത്തെ പിന്നിലാണ് 5 വോൾട്ട് സപ്ലൈ കൊടുക്കേണ്ടത്. അതേ സെയിം സാധനം തന്നെ നമ്മൾ ഈ ബോർഡിൽ ഇവിടെ കാണാം. അതിൻ്റെ 3ാമത്തെ പിന്ന് ഇതിലേക്കാണ് കൊടുത്തിട്ടുണ്ടാവുക, 2ാമത്തെ പിന്നിലേക്ക്. അപ്പം ഇതിലുള്ളത് നമുക്കതൊന്ന് ഒഴിവാക്കാണ്. ഒഴിവാക്കുന്നത് ഇല്ലെങ്കിൽ അതിൻ്റെ 3ാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്താലും മതി. അപ്പോൾ
നമ്മൾ കണക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തു നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇത് സപ്ലൈ ബോർഡ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സപ്ലൈ കണക്ട് ചെയ്തു. ഇവിടെ പ്ലസ് എടുത്തു, അതായത് ഇവിടുന്ന് കണക്ഷൻ വരുന്നുണ്ടല്ലോ, ഇത് 2 ഡയോഡ് ഇട്ടിട്ട് ഇവിടെ വരുന്നുണ്ട്. ഇവിടുന്ന് പ്ലസ് എടുത്തു, ഇവിടുന്ന് മൈനസ് എടുത്തു. അതേപോലെ തന്നെ 5 വോൾട്ട് നമ്മൾ എടുത്തിട്ട് ഇവിടെ ഈ ഡയോഡ് IC കൊടുത്തു. അതേപോലെ 18 വോൾട്ട് നമ്മൾ കണക്ട് ചെയ്തത് ഇവിടെ ഡയോഡിൻ്റെ ഔട്ട്പുട്ടിലാണ്. അത്ര നമ്മൾ ചെയ്യാനുള്ളൂ. ഇനി നമുക്കിത് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം ബോർഡ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണക്ട് ചെയ്തു. അതേപോലെ തന്നെ ഇതിൽ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഉള്ളിൽ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിറ്റ് ചെയ്തു. ഇതാണ് SMPS കണക്ട് ചെയ്ത് അത് 2 സ്ക്രൂവിൽ ബോർഡിലേക്ക് കണക്ട് ചെയ്തു. ബോഡിയിൽ 2 ഹോൾസ് ഇട്ടാണ്ട് 2 സ്ക്രൂ കൊടുത്തു ഇവിടെയും. ബോർഡെല്ലാം ടൈറ്റായിട്ട് നിന്നു. അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ അതിൻ്റെ കോയിലും കണക്ട് ചെയ്തു. ഇനി നമ്മൾ ഇതിൽ ഹീറ്റിംഗ് കോമ്പൗണ്ടാണ്, ജസ്റ്റ് ഇത് ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അതിലേക്കുള്ള കണക്ഷൻ ഒന്ന് വരുന്നത് ഇതിൻ്റെ സെൻസറാണ്, അതിൻ്റെ ഉള്ളിലുണ്ടാവുക. പിന്നെ ഫാനിൻ്റെ കണക്ഷൻ ഇവിടെ ചെയ്തു. പിന്നെ നമ്മൾ കൺട്രോൾ പാനലിലേക്കുള്ള സപ്ലൈ കണക്ട് ചെയ്തു. ഇനി നമ്മളിത് സെറ്റ് ചെയ്യാണ്. നേരെ വെച്ചു. അതിനുശേഷം നമ്മൾ ഓണാക്കണം പവർ. ഓണായി.